ദേശീയപാതാനെല്ലായി തുപ്പൻകാവ് പാലത്തിന് സമീപം സർവീസ് റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. നെല്ലായി ജംഗ്ഷനും തുപ്പൻകാവ് പാലത്തിനും ഇടയിലുള്ള സർവീസ് റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. തുപ്പൻകാവ് പാലം കഴിഞ്ഞ് സർവീസ് റോഡ് ആരംഭിക്കുന്ന ഭാഗത്താണ് വശങ്ങൾ ഇടിഞ്ഞിട്ടുള്ളത്. ഇവിടെ പാർക്ക് ചെയ്യാനെത്തിയ ചരക്ക് ലോറി കഴിഞ്ഞ ദിവസം താഴ്ചയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റിരുന്നു. ഇത്തരത്തിലുള്ള അപകടം ഇവിടെ മുമ്പും സംഭവിച്ചിട്ടുള്ളതായി പൊതുപ്രവർത്തകനും മുൻ പഞ്ചായത്ത് അംഗവുമായ കെ എസ് ജോൺസൺ പറഞ്ഞു. ഇവിടെ സർവീസ് റോഡ് ഇടിഞ്ഞ് ഒരുപാട് അപകടങ്ങൾ സ്ഥിരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതവണ അധികാരികൾക്ക് പരാതികൾ കൊടുത്തിട്ടും യാതൊരുവിധ തുടർ നടപടികളും ഉണ്ടായിട്ടില്ല. ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടാനോ ഒരു അപായ സൂചന ബോർഡ് സ്ഥാപിക്കാനോ ഹൈവേ അധികൃതർ തയ്യാറായിട്ടില്ല. 2 ദിവസം മുമ്പ് ഒരു ലോറി മറിഞ്ഞു, 6 മാസം മുമ്പ് ഒരു ഗ്യാസ് ടാങ്കർ മറിഞ്ഞു. നിരവധി അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ദേശീയപാതയിലൂടെ വരുന്ന ചരക്ക് ലോറികൾ തുപ്പൻകാവ് പാലത്തിന് സമീപമുള്ള സർവീസ് റോഡിൽ നിർത്തിയിടുന്നത് പതിവാണ്. രാത്രിയിൽ ഇവിടെ വെളിച്ചക്കുറവുള്ളതിനാൽ റോഡരികെ ഇടിഞ്ഞു നിൽക്കുന്നത് ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാത്തതാണ് പലപ്പോഴും അപകടത്തിന് വഴിവെക്കുന്നത്. അപകട സൂചന നൽകുന്ന ബോർഡ് സ്ഥാപിക്കാനും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഇടിഞ്ഞു നിൽക്കുന്ന സർവീസ് റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയോ അതുവരെ അപകട സൂചന നൽകുന്ന മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. സർവീസ് റോഡരികിലെ ട്രഞ്ചിൻ്റെ പണികൾ പൂർത്തീകരിക്കാത്തതാണ് ഈ ഭാഗത്ത് റോഡരികെ ഇടിഞ്ഞു പോകാൻ ഇടയാക്കിയത്. ട്രഞ്ച് നിർമ്മാണത്തിനായി ഏറ്റെടുത്ത സ്ഥലം കാട് പിടിച്ചു കിടക്കുകയാണ്. TCV ന്യൂസ്, കൊടകര.